അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 20-ാമത്തെ അധ്യായം 45-ാമത്തെ ശ്ലോകം മുതൽ 57 കൂടിയുള്ള ശ്ലോകങ്ങളെ നമ്മളിപ്പോൾ പാരായണം ചെയ്ത് അമ്മയുടെ തൃപാദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുകയാണ്. ന തഥാഹം വിജാനാമി വൈരം ശോകം ഭയം തഥാ നിശങ്കമിഹ സംപ്രാപ്ത സമാജേ ഭൂഭൃതാമിഹ. ഏകാകീ ദ്രഷ്ടുകാമോഹം സ്വയംവരമനുത്തരം ഭവിഷ്യതി ച യദ്ഭാവ്യം പ്രാപ്തോസ്മി ചണ്ഡികാജ്ഞയാ. ഭഗവത്യാ പ്രമാണം മേ നാന്യം ജാനാമി സംയത. തൽകൃതം ച സുഖം ദുഃഖം ഭവിഷ്യതി ച നാന്യഥാ. യുധാജിൽ സുഖമാപ്നോതു നമേ വൈരം നൃപോത്തമാ. യകരിഷ്യതി മേ വൈരം സ പ്രാപ്സ്യതി ഫലം തഥാ. ഹരേ വ്യാസ ഉവാച. ഇത്യുക്താസ്തേ തഥാ തേന സന്തുഷ്ടാ ഭൂഭുജാ സ്ഥിതാ. സോപി സ്വമാശ്രമം പ്രാപ്യ സുസ്ഥിത സംബഭൂവഃ. അപരേഹി ശുഭേ കാലേ നൃപാ സമ്മന്ത്രിതാ കില. സുബാഹുനാ നൃപേണാഥ രുചിരേ വൈ സ്വമണ്ഡപേ.
ദിവ്യാസ്തരണയുക്തേഷു മഞ്ജേഷു രചിതേഷു ച ഉപവിഷ്ടാശ്ച രാജാനാ ശുഭാലങ്കരണൈർയുതാ ദിവ്യവേഷധരാ കാമം വിമാനേഷ്വമരാ ഇവ ദീപ്യമാനാസ്ഥിതാസ്തത്ര സ്വയംവരദിദൃക്ഷയാ ഇതി ചിന്താപരാ സർവേ കദാ സാപ്യാഗമിഷ്യതി ഭാഗ്യവന്തം നൃപശ്രേഷ്ഠം ശ്രുതപുണ്യം വരിഷ്യതി യദാ സുദർശനം ദൈവാത്സ്രജാ സംഭൂഷയേദ്വിഹ വിവാദോ വൈ നൃപാണാം ച ഭവിതാ നാത്ര സംശയാ ഇത്യേവം ചിന്ത്യമാനാസ്തേ ഭൂപാ മഞ്ജേഷു സംസ്ഥിതാ വാദിത്രഘോഷസുമഹാനുദ്ധിതോ നൃപമണ്ഡപേ അധ കാശീപതിപ്രാഹ സുതാം സ്നാതാം സ്വലങ്കൃതാം മധുകമാലാം സംയുക്താം ക്ഷൗമവാസോ വിഭൂഷിതാം വിവാഹോപസ്കരൈർയുക്താം ദിവ്യാം സിന്ധുസുതോപമാം ചിന്താപരാം സുവസനാം സ്മിതപൂർവമിദം വച സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ്ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 20-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം മുതൽ 57 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നത വൃത്തത്തിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതിനാൽ ശോകമോ വൈരമോ ഭയമോ എനിക്കില്ല, അതിനാൽ നിങ്ങൾക്കിടയിൽ ഞാനും വന്നല്ലോ. സ്വയംവരം കാണാനായി ഏകാകിയായി ഞാനും വന്നു, ചണ്ഡിക തന്നാജ്ഞയാലേ ഞാനും വന്നല്ലോ. ഭഗവതി തൻ്റെ വാണി എനിക്കെന്നുമേ പ്രമാണം, മറ്റൊരു പ്രമാണവുമെൻ ജന്മത്തിലില്ല, മറ്റൊരു പ്രമാണവുമെൻ ജന്മത്തിലില്ല. ഭഗവതി നിശ്ചയത്താൽ സുഖദുഃഖമുണ്ടാകുന്നു, മറ്റൊരു തരത്തിലല്ല സംശയമില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. യുധാജിത്തു സുഖമായി ഇരിക്കട്ടെ, വൈരമില്ല എന്നിൽ, വൈരം പുലർത്തുകിൽ ഫലം ലഭിക്കും. വ്യാസൻ പറഞ്ഞു. സുദർശനവാണി കേട്ടു രാജാക്കന്മാർ തുഷ്ടരായി, സ്വസ്ഥനായി അദ്ദേഹവും കഴിഞ്ഞുവല്ലോ. പിറ്റേന്നു സുമുഹൂർത്തത്തിൽ സുബാഹു രാജാക്കന്മാരെ ആസ്ഥാനമണ്ഡപത്തിൽ വിളിച്ചു വരുത്തി. ദിവ്യമായ വിരിപ്പുള്ള അലങ്കാരസഹിതമാം മഞ്ചങ്ങളിൽ രാജാക്കന്മാർ ഉപവിഷ്ടരാ.
ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. വിമാനങ്ങളിൽ രാജക്കന്മാരോ ഉപവിഷ്ടരായി സ്വയംവരം കാണാനായി കാത്തിരിപ്പായി. അവളെപ്പോഴെത്തും, പിന്നെ ആരെ പതിയായി വരിക്കും, അതുപോലെയുള്ള ചിന്തകളിൽ മുഴുകി. ദൈവചോദിതയായവൾ സുദർശനനെ വരിക്കിൽ, തീർച്ചയായും വിവാദങ്ങൾ ഉണ്ടാകുമല്ലോ. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. രാജാക്കന്മാർ ഇത്തരത്തിൽ ചിന്തിച്ചുകൊണ്ടിരിക്കവേ രാജമണ്ഡപത്തിൽ വാദ്യഘോഷം ഉയർന്നു. കാശിരാജൻ വേണ്ട പോലെ അലങ്കൃതമായി കയ്യിൽ മധുകമാല പീഡിച്ചു ഒരുങ്ങി നിന്നു. വിവാഹവസ്ത്രങ്ങളോടെ ലക്ഷ്മി ദേവി സമാനയാം പുത്രിയോടു പുഞ്ചിരിച്ചു മെല്ലെ പറഞ്ഞു, അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, ഭദ്രകാളീ ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാകാളീ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം 270 ദിവസം. ഇന്ന് 3-ാമത്തെ സ്കന്ധത്തിൽ 20-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം മുതൽ 57 കൂടിയുള്ള ശ്ലോകങ്ങൾ അനുസ്മരിക്കുകയാണ്. സുദർശനൻ തന്നെ ഉപദേശിക്കാനെത്തിയ രാജാക്കന്മാർക്ക് നൽകുന്ന ഉപദേശം, വളരെ വിശേഷമായിട്ടുള്ള ഉപദേശമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറയുകയാണ്, സത്യത്തിൽ അവരവരുടെ കർമ്മഫലമായി ദുഃഖങ്ങളുണ്ടാവുന്നു. അങ്ങനെ ദുഃഖമുണ്ടായിക്കഴിയുമ്പോൾ ആ ദുഃഖത്തിന് കാരണം ഇന്ന ആളാണ്, ഇന്ന പ്രവൃത്തിയാണ് എന്നിങ്ങനെ ചിന്തിക്കുന്നത് തന്നെ അല്പബുദ്ധിയാണ്, വിഡ്ഢിത്തമാണ് എന്ന് സുദർശനം പറയുന്നു. ന തഥാഹം വിജാനാമി വൈരം ശോകം ഭയം തഥാ. അതുകൊണ്ട് എനിക്കറിയില്ല എന്താണ് വൈരം, എന്താണ് ശോകം, എന്താണ് ഭയം.
നിശങ്കമിഹ സംപ്രാപ്ത, ഒരു സംശയം കൂടാതെ ഇവിടെ വന്നു ചേർന്ന സമാജേ ഭൂഭൃതാമിഹ, ഈ രാജാക്കന്മാരുടെ മധ്യത്തിലേക്ക് ഞാനും വന്നു. അത് അമ്മയുടെ നിശ്ചയമാണ്, ഭഗവതിയുടെ തീരുമാനമാണ്. ഏകാകീ ദ്രഷ്ടുകാമോഹം സ്വയംവരമനുത്തരം ഭവിഷ്യതി ച യദ്ഭാവ്യം പ്രാപ്തോസ്മി ചണ്ഡികാജ്ഞയാ. ചണ്ഡികാജ്ഞയ, ആ ഭഗവതിയുടെ ആജ്ഞയനുസരിച്ച് അത്യുത്തമമായ ഈ സ്വയംവരം, ഏകാകീ ദ്രഷ്ടുകാമോഹം സ്വയംവരമനുത്തരം, ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഈ സ്വയംവരം കാണണം എന്ന് ആഗ്രഹിച്ച് ഞാൻ ഏകാഗിയായി ഒറ്റയ്ക്ക് ഇവിടെ വന്നു. എന്താണോ ഭവിക്കുക, ഭവിഷ്യതി ചയദ്ഭാവ്യം, എന്താണോ സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രാപ്തോസ്മി ചണ്ഡികാജ്ഞയ, ചണ്ഡികാജ്ഞയാ, ചണ്ഡികയുടെ ആ ഭഗവതിയുടെ ആജ്ഞയനുസരിച്ചാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഭഗവത്യാ പ്രമാണം മേ നാന്യം ജാനാമി സംയത. ഭഗവതിയുടെ വാക്ക്, ദേവിയാണ് എനിക്ക് പ്രമാണം. മറ്റ് എന്തെങ്കിലും പ്രമാണമുള്ളതായി സംയമിയായ എനിക്ക് അറിഞ്ഞുകൂടാ. മേ നാന്യം ജാനാമി സംയത. തൽകൃതം ച സുഖം ദുഃഖം ഭവിഷ്യതി ച നാന്യഥ. ആ ദേവിയുടെ നിശ്ചയമനുസരിച്ച്, തൽകൃതം, ആ ദേവി തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് സുഖവും ദുഃഖവും ഉണ്ടാകുന്നത്, മറ്റൊരു തരത്തിലേ അല്ല. യുധാജിൽ സുഖമാപ്നോതു നമേ വൈരം നൃപോത്തമ. യുധാജിത്തിന് സുഖമുണ്ടാകട്ടെ, എനിക്ക് ആരോടും വൈരമില്ല. യ കരിഷ്യതി മേ വൈരം സ പ്രാപ്സ്യതി ഫലം തഥ. ആരാണോ എന്നോട് വൈരം വെച്ച് പുലർത്തുന്നത് അവർക്ക് അതിനുള്ള ഫലം ദേവി തന്നെ കൊടുക്കുകയും ചെയ്യും. വേദവ്യാസൻ പറയുകയാണ്, ഇത്യുക്താസ്തേ തഥാ തേന സന്തുഷ്ടാ ഭൂഭുജസ്ഥിത സോപി സ്വമാശ്രമം പ്രാപ്യ സുസ്ഥിത സംബഭൂവഃ. സുദർശനൻ ഇങ്ങനെ വളരെ തത്വജ്ഞാനപരമായിട്ട് സംസാരിക്കുന്നത് കേട്ടിട്ട് രാജാക്കന്മാർ സന്തുഷ്ടാ ഭൂഭുജ, ആ രാജാക്കന്മാർ സന്തുഷ്ടിയുള്ളവരായി തീർന്നു. സോപി സ്വമാശ്രമം പ്രാപ്യ, ആ സുദർശനനും തൻ്റെ വസതിയിലേക്ക് ചെന്ന് സുസ്ഥിത സംബഭൂവഃ, ഒരു അസ്വസ്ഥതയുമില്ലാതെ സ്വസ്ഥനായി അവിടെ ഇരുന്നു. അപരേഹി ശുഭേ കാലേ നൃപാ സമ്മന്ത്രിതാ കില സുബാഹുനാ നൃപേണാഥ രുചിരേ വൈ സ്വമണ്ഡപേ. പിറ്റേ ദിവസം കാലത്ത് ശുഭമായ മുഹൂർത്തത്തിൽ മഹാരാജാവായ സുബാഹു ആസ്ഥാന മണ്ഡപത്തിലേക്ക്, സ്വയംവരം നടക്കുന്ന മണ്ഡപത്തിലേക്ക് രാജാക്കന്മാരെ വിളിച്ചു വരുത്തി. ദിവ്യാസ്തരണയുക്തേഷു മഞ്ജേഷു രചിതേഷു ച ഉപവിഷ്ടാശ്ച രാജാനാ ശുഭാലങ്കരണൈർയുത. ദിവ്യമായ വിരിപ്പുകൾ, ദിവ്യാസ്തരണയുക്തേഷു, വിരിപ്പുകൾ വിരിച്ച് തയ്യാറാക്കിയ മഞ്ചങ്ങളിൽ, രചിതേഷു മഞ്ചേഷു, ശുഭാലങ്കാരങ്ങളോടുകൂടിയ മഞ്ചങ്ങളിൽ, ഉപവിഷ്ടാശ്ച രാജാന, രാജാക്കന്മാരൊക്കെ വന്നിരുന്നു. ശുഭാലങ്കരണൈർയുത, ഏറ്റവും ശുഭാലങ്കാരങ്ങളോടുകൂടിയിട്ടുള്ള രാജാക്കന്മാര് അവിടെ മഞ്ചങ്ങളിൽ വന്നിരുന്നു. ദിവ്യവേഷധര കാമം വിമാനേശ്വമര ഇവ, ദിവ്യമായിട്ടുള്ള വേഷങ്ങളൊക്കെ ധരിച്ച് വിമാനത്തിലിരിക്കുന്ന ആ അമരന്മാരെ പോലെ, ദേവന്മാരെ പോലെ പ്രശോഭിതരായി, ദീപ്യമാനാഹ സ്ഥിതാസ്തത്ര സ്വയംവര ദിദൃക്ഷയ. എന്തിനാ അവർ വന്നത്? സ്വയംവര ദിദൃക്ഷയ, സ്വയംവരം കാണാനായിട്ട് അവരൊക്കെ വന്ന് കാത്തിരിപ്പായി. ഇതി ചിന്താപരാ സർവേ കഥാ സാ അപ്യാഗമിഷ്യതി, കഥാ സാ അപ്യാഗമിഷ്യതി, അവൾ എപ്പോഴാണ് വരുന്നത് എന്ന് ചിന്തിച്ചും കൊണ്ട് എല്ലാവരും ഭാഗ്യവന്തം നൃപശ്രേഷ്ഠം, ആരാണ് ആ ഭാഗ്യവാൻ? ഏത് പുണ്യം ചെയ്ത, ഭാഗ്യം ചെയ്ത, ശ്രുതപുണ്യം വരിഷ്യതി, ആ പുണ്യവും ഭാഗ്യവുമുള്ള ഏത് രാജകുമാരനെയാവും അവൾ വിവാഹം കഴിക്കുക?
ഇതി ചിന്താപരാ സർവേ, അവരെല്ലാവരും ഇത്തരത്തിലുള്ള ചിന്തകളിൽ മുഴുകി. യഥാ സുദർശനം ദൈവാൽ സ്രജാ സംഭൂഷയേദിഹ വിവാദോ വൈ നൃപാണാം ച ഭവിതാ നാത്ര സംശയ. ഒരു പറയാണ്, അവൾ ഒരുപക്ഷേ ആ ഈശ്വര നിശ്ചയപ്രകാരം ദൈവാത് സുദർശന്റെ കഴുത്തിൽ മാലയണിയിച്ചാൽ, യഥാ സുദർശനം ദൈവാൽ സ്രജാ സംഭൂഷയേദിഹ, അങ്ങനെ അണിയിക്കുകയാണെങ്കിൽ രാജാക്കന്മാർ വിവാദം തുടങ്ങും, അവർ തമ്മിലുള്ള കലഹം ഉണ്ടാവും. നാത്ര സംശയ, ഒരു സംശയവും ഇല്ല. ഇത്യേവം ചിന്യമാനാസ്തേ ഭൂപാമഞ്ചേഷു സംസ്ഥിത വാദിത്രഘോഷസ്സു മഹാനുദ്ധിതോ നൃപമണ്ഡപേ. ഇങ്ങനെ മഞ്ചത്തിലിരുന്നു കൊണ്ട് രാജാക്കന്മാർ അങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കെ, വാദിത്രഘോഷസ്സു മഹാനുദ്ധിതോ നൃപമണ്ഡപേ, രാജമണ്ഡപത്തിൽ വലിയ വാദ്യഘോഷങ്ങൾ മുഴങ്ങി. അധ കാശീപതി പ്രാഹാം സുതാം സ്നാതാം സ്വലങ്കൃതാം മധൂകമാലാ സംയുക്താം ക്ഷൗമവാസോ വിഭൂഷിതാം. അപ്പോൾ ആ കാശിമഹീപതി കുളിച്ച്, സുബാഹു കുളിച്ച് വേണ്ട പോലെ അലങ്കൃതമായി മധുകമാല കയ്യിൽ പിടിച്ചിട്ട് പട്ടുവസ്ത്രം ഉടുത്തുകൊണ്ട് ഒരുങ്ങി. എന്നിട്ടോ വിവാഹോപസ്കരൈർയുക്താം ദിവ്യാം സിന്ധുസുതോപമാം ചിന്താപരാം സുവസനാം സ്മിതപൂർവമിതം വച. വിവാഹത്തിന് ചേർന്നിട്ടുള്ള ആ ആഭരണങ്ങളൊക്കെ ധരിച്ച്, വിവാഹോപസ്കരണങ്ങൾ ഒക്കെ ധരിച്ച്, നല്ല പട്ടുവസ്ത്രങ്ങളൊക്കെ ധരിച്ച്, ഏതുപോലെ സിന്ധുസുതോപമാം, സിന്ധുസുത പാലാഴിമങ്ക, ലക്ഷ്മിയെപ്പോലെ ശോഭിക്കുന്ന, അങ്ങനെയാണെങ്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, ചിന്താപരാം സുവസനാം, തൻ്റെ ആ പുത്രിയോട്, ചിന്തയിലാണ്ട തൻ്റെ പുത്രിയോട് പുഞ്ചിരിച്ചും കൊണ്ട് ആ സുബാഹു ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നത്. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ, ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ, ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ
അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ, കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ. തമസോ മാ ജ്യോതിർഗമയ. മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യ സമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.